എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഈ ഒരു ഫ്ലവർ വേസ് ആണ്. നമ്മുടെ വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ വളരെ രസമായിരിക്കും കാണാൻ. ഇത് നമുക്ക് വളരെ റേറ്റ് കുറഞ്ഞിട്ടും വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പൊ നമുക്ക് ഇതിന്റെ മേക്കിംഗ് കണ്ടിട്ട് വരാം. നമ്മുടെ ഫ്ലവർ വേസിന്റെ ആ ഡിസൈൻ നമ്മളൊരു പേപ്പറിൽ വരച്ചെടുത്തിട്ട് അത് വെച്ചിട്ട് നമ്മൾ തെർമാക്കോൾ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ നമുക്ക് ആ ഡിസൈൻ ഒന്ന് ഒരു പാന വെച്ചിട്ട് ആ തെർമാക്കോളിൽ കറക്റ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് വേണം നമുക്ക് ഒരു കത്തി വെച്ചിട്ട് അത് കട്ട് ചെയ്തെടുക്കാൻ. അപ്പൊ നമ്മുടെ വീട്ടിൽ സാധാ യൂസ് ചെയ്യുന്ന കത്തിയാണെങ്കിൽ നമുക്ക് ഇതിന് യൂസ് ചെയ്യാം, പക്ഷേ നല്ല മൂർച്ച ഉണ്ടാവണം, എന്നാലാണ് കറക്റ്റ് ആയിട്ട് കട്ട് ചെയ്ത് കിട്ടുള്ളൂ. ഫ്ലവർ വേസിന്റെ ഡിസൈൻ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇതിൽ നമുക്ക് ഈ പീസ് അല്ല കേട്ടോ വേണ്ടത്, നമുക്ക് ഇതായത് ഇതിന്റെ ബോർഡറും അതേപോലെ ഈ ചെറിയൊരു വട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇത് നമുക്ക് നാല് പീസ് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്, നാലും വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പൊ നമ്മൾ തെർമോക്കോൾ ഒട്ടിക്കേണ്ടത് ഫെവിക്കോൾ വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീട്ടില് സാധാ പേപ്പർ ഒട്ടിക്കണ പശ ഉണ്ടെങ്കിൽ അത് മതി നമുക്ക് ഇത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഫ്ലവർ വേസിൽ ഒരു ഹോൾ ഉണ്ടാവും ഫ്ലവർ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ഹോള് റെഡി ആക്കണമെങ്കിൽ ഇതേപോലെ ഒരു കമ്പ് രണ്ട് ലെയർ കഴിഞ്ഞതിന് ശേഷം, അതായത് സെന്ററിൽ വരുന്ന പോലെ നമ്മൾ നാല് ലെയറാണ് തെർമോക്കോൾ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അതിൽ രണ്ട് ലെയർ കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരു കമ്പ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ കമ്പ് റൗണ്ട് ആണെങ്കിൽ കറക്റ്റ് ആയിട്ട് നമുക്ക് ഉണങ്ങിയതിന് ശേഷം കറക്റ്റായിട്ട് ഊരിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് നമുക്ക് ഊരിയെടുക്കാനൊക്കെ. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ റൗണ്ട് ഭാഗങ്ങളില്ലേ നമ്മൾ സെൻറ്ററിൽ വരുന്ന ആ റൗണ്ട് അത് കറക്റ്റായിട്ട് നാലിന് അതേപോലെ തന്നെ ഒട്ടിച്ചെടുക്കാം. എന്നിട്ട് കറക്റ്റ് സെൻറ്ററിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഷേപ്പ് കിട്ടും, ഫ്ലവർ വേസിൻ്റെ ഷേപ്പ്. ആ അച്ഛൻ്റെ താഴെ നമ്മളൊരു പേപ്പർ ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ പറയാൻ മറന്നു പോയതാണ്, കാരണം നമ്മൾ ആ റൗണ്ടൊക്കെ സെൻറ്ററിൽ വെക്കുമ്പോൾ അതൊന്നും ഇളകി പോരുതല്ല, കറക്റ്റായിട്ട് ഇരിക്കണമെങ്കിൽ ഇതേപോലെ ഒരു പേപ്പർ ഒട്ടിച്ചു കൊടുക്കണം. നമ്മുടെ ബുക്കിൻ്റെ ചട്ടയാണ് നമ്മൾ ഒട്ടിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ നാല് പീസ് നമ്മൾ ഒട്ടിച്ചു വെച്ചില്ലേ റൗണ്ട് ഭാഗം, അതും അതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് കറക്റ്റ് സെൻറ്ററായിരിക്കണം, എന്നിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇനി വേണ്ടത് പരിക്കിനാണ്. ഇപ്പോൾ പരിക്കിനെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സാൻഡ് എടുക്കുമ്പോൾ വളരെ നൈസ് തരിയുള്ള സാൻഡ് വേണം നമുക്ക് എടുക്കാൻ, അല്ലെങ്കിൽ നമ്മൾ അത് അരിച്ചിട്ട് നല്ല നൈസാക്കണം. അപ്പോൾ അത് മാത്രമാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ 1:2 നമ്മൾ ഈ പരിക്കിനുണ്ടാക്കണം, അതായത് ഒരു കപ്പ് സിമെൻ്റ് എടുക്കുമ്പോൾ അതിലേക്ക് 2 കപ്പ് സാൻഡ് എടുക്കണം, അങ്ങനെയാണ് അതിൻ്റെ റേഷ്യോ വരണേ. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഒരു മിക്സിൽ വേണം നമുക്ക് എടുക്കാൻ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് കറക്റ്റായിട്ട് അതിൽ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി, വലിയ പണിയൊന്നുമില്ല. കറക്റ്റ് ഫില്ല് ചെയ്യുമ്പോൾ പിന്നെ നല്ല എല്ലാ സ്ഥലത്തേക്കും ഒരുപോലെ എത്തണ പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഫില്ല് ചെയ്തെടുക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഫ്ലവർ വേസ് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രധാന കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ അച്ചിലിട്ട പരിക്കൻ ഒരു 6 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ എടുക്കും, മാക്സിമം 7 മണിക്കൂർ. അത് എടുത്തിട്ടാണ് ബാക്കി വർക്ക് വരണേ. അത് എന്തിനാണ് എടുക്കണേന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. പിന്നെ എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചെടുക്കണം, കാരണം നമ്മുടെ ഈ ഫ്ലവർ വേസിൻ്റെ പരിക്കിനിട്ടത് ഉണങ്ങി ഉണ്ടാവില്ല, കറക്റ്റായിട്ട് ഉണങ്ങി ഉണ്ടാവില്ല. അപ്പോൾ ശ്രദ്ധിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഫ്ലവർ വേസിൽ ഒരു ഹോളിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്റ്റിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് പുറത്തെടുക്കണം ഇതേപോലെ തന്നെ. അപ്പോൾ നമ്മൾ ഇത് എടുത്തപ്പോൾ പൊട്ടിപ്പോയി, കാരണം നമ്മൾ വെച്ചത് റൗണ്ട് അല്ല, അതുകൊണ്ട് നമുക്ക് തിരിക്കാനൊന്നും പറ്റില്ല. തിരിച്ചപ്പോൾ അത് പൊട്ടിപ്പോവാണ് ഉണ്ടായത്. കുഴപ്പമില്ല, നമുക്ക് അത് ലാസ്റ്റ് റെഡിയാക്കി എടുക്കാം. ആദ്യം നമുക്ക് ആ ഡിസൈൻ ഒന്ന് ചെയ്തെടുക്കണം. ഇനി അതിൻ്റെ വശങ്ങളൊക്കെ ഒന്ന് ഫിനിഷ് ആക്കി എടുക്കണം, കാരണം തെർമോക്കോളിൽ വെച്ചപ്പോൾ ഉണ്ടായ പാടും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ഫിനിഷും അതേപോലെ ഒന്ന് ലെവലാക്കി എടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിലൊരു ഡിസൈൻ ചെയ്യണത്. ഇപ്പോൾ ഈ വരയ്ക്കണ പോലെയാണ് നമ്മൾ അതിലൊരു ഡിസൈൻ ചെയ്യണം, ഒരു ഷാഡോ ഡിസൈൻ പോലെ. നമ്മുടെ വീട്ടിലൊക്കെ ഒരു പഴയ കത്തി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്കത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു 6 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് എടുത്തത്, കാരണം ഉണങ്ങിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഒരു കത്തിയൊക്കെ വെച്ചിട്ട് നമുക്ക് ചുരണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഡിസൈൻ ആക്കി മാറ്റാൻ പറ്റും. അതേപോലെ നമ്മൾ അതിൻ്റെ കോർണറൊക്കെ ഒന്ന് ഷേപ്പ് ആക്കി എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, കാരണം നമുക്ക് ഉണങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ എഡ്ജസ്സൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ എടുത്തു മാറ്റുമ്പോഴും വെക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ 2 സൈഡിലും ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ആ പൊട്ടിപ്പോയ വക്ക് നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ തെർമോക്കോൾ തന്നെ വീണ്ടും ആ ഷേപ്പ് കട്ട് ചെയ്തതിൻ്റെ മേലെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഉള്ളിൽ നമ്മൾ ഇപ്രാവശ്യം തെർമോക്കോൾ തന്നെയാണ് വെക്കണേ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പൊളിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് കറക്റ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുക, പിറ്റേ ദിവസം എടുത്ത് കഴിഞ്ഞാൽ നമുക്കത് ക്ലിയർ ആയി കിട്ടും. എന്നിട്ട് ഒന്നുകൂടി ഷേപ്പ് ആക്കി കൊടുത്താൽ മതി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫിനിഷ് വർക്കാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഫെവിക്കോളും വൈറ്റ് സിമെൻറ്റും ചേർത്ത് വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് കട്ടിയായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മുടെ ഫ്ലവർ വേസിൽ എല്ലാ വശത്തും കറക്റ്റ് ഫില്ല് ചെയ്യുന്ന രീതിയിൽ അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ പക്ഷേ നമ്മുടെ ഫ്ലവർ വേസ് 2 ദിവസം നന്നായി ഉണങ്ങിയതിന് ശേഷം ഇത് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ആ വൈറ്റ് സിമെൻറ്റ് അടിച്ചത് കറക്റ്റ് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ ഒരു സാൻഡ് പേപ്പർ എടുക്കണം. അപ്പോൾ നൈസ് സാൻഡ് പേപ്പർ ഞാൻ എടുത്തില്ല, 320 വരണേ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ എല്ലാ വശത്തും നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കണം. നമ്മുടെ ഫ്ലവർ വേസ് നമ്മൾ സ്മൂത്തായി എടുത്തിട്ടുണ്ട്. അപ്പോൾ തുണിയൊക്കെ വെച്ച് ഒന്ന് ക്ലീൻ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ പോകും. എന്നിട്ട് നമുക്കിത് പെയിൻറ് അടിക്കാം. നമ്മൾ പെയിൻറ് അടിക്കുന്ന സ്പ്രേ പെയിൻറ് തന്നെ യെല്ലോ കളറാണ് അടിക്കണേ. നമുക്ക് സാധാ പെയിൻറ്റൊക്കെ ആണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഒരു 15 സെൻറ്റിമീറ്റർ അകലത്തിൽ വേണം പിടിക്കാൻ. എന്നിട്ട് നമുക്ക് 2-3 ലെയറൊക്കെ ആയിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്ലവർ വേസ് ഒക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവറൊക്കെ വെച്ചിട്ട് ലുക്ക് ആക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മളൊരു റെഡിൽ അതേപോലെ ഒരു പീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കിതൊരു ഷോ പീസായിട്ട് വെച്ചാലും വളരെ രസമായിരിക്കും കാണാൻ. പിന്നെ നമുക്കിത് വലിയ ചിലവൊന്നുമില്ല, കാരണം നമുക്കൊരു സിമെൻറ്റിൻ്റെയും അതുപോലെ പെയിൻറ്റിൻ്റെയും ചിലവ് വരണം. പെയിൻറ്റാണ് ഇത്രയും ചിലവുള്ളത്. അത് നമുക്കൊരു സാധാ ഒരു പെയിൻറ്റൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ അതും ചിലവ് കുറഞ്ഞു കിട്ടും. പിന്നെ നമുക്ക് ഇതേ മെത്തേഡിൽ തന്നെ വേണമെങ്കിൽ നമുക്ക് വേറെ ഡിസൈനൊക്കെ ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ വേറെ കളറൊക്കെ അടിക്കുകയാണെങ്കിലും നല്ല രസമായിരിക്കും കാണാൻ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം.
നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടുകൂടെ ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യണമെങ്കിൽ ഞങ്ങളൊരു പുതിയൊരു വീഡിയോ ഇറക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള നല്ലൊരു ഐഡിയ ആയിട്ട് വീണ്ടും കാണാം.